എല്ലാവർക്കും രമ സ്ട്രെസ് ഗാർഡനിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ പച്ചക്കറിയുടെ വില കേട്ട് നമ്മളെല്ലാവരും ഞെട്ടിയിരിക്കുക. അതുകൊണ്ട് നമ്മളെല്ലാവരും വീട്ടിൽ പച്ചക്കറി നട്ട് വളർത്തണം എന്ന് ഞാൻ എന്നും പറയുന്ന സ്ഥിരം പലരും തന്നെ ഇപ്പോഴും പറയുന്നു. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ നാടൻ ഇനം പച്ചക്കറികളിൽ ഏറ്റവും വില കൂടുതൽ കാന്താരിയാണ്. കാന്താരിക്ക് ഏറ്റവും വിലയുള്ളത്. അപ്പോൾ ഈ കാന്താരി നമുക്ക് എങ്ങനെ നല്ല വിളവോടുകൂടി നമുക്ക് വളർത്തിയെടുക്കാം എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇപ്പം എൻ്റെ ടെറസിൽ നിറയെ കാന്താരി നിൽക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ കാന്താരി നിൽക്കുന്ന, ഒരു കീടശല്യവും ഇല്ല. കാന്താരി ഒരു പച്ചക്കറി എന്നതിലുപരി ഇതൊരു ഔഷധം കൂടിയാണ്. നമ്മളെല്ലാവരും എപ്പോഴും പേടിക്കുന്ന ഒരു അസുഖം, ഒരു സിറ്റുവേഷനാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൊളസ്ട്രോളിനെ പാടെ ഇല്ലാതാക്കാൻ ഈ കാന്താരി ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് ഈ കാന്താരിയൊക്കെ നമ്മുടെ ടെറസിലായാലും അതുപോലെ തന്നെ നിലത്തായാലും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഈ കാന്താരിയിൽ ഒരു തരം കീടശല്യവും ഇല്ല. ഇത് ഞാൻ നട്ടിരിക്കുന്നത് ടെറസിലാണ്, ഒരു ബിന്നിലാണ് നട്ടിരിക്കുന്നത്. അപ്പം കാന്താരിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനധികം വെയിൽ ആവശ്യമില്ല, തണലത്തും നടാം. അപ്പം നമുക്ക് ടെറസിലെ സ്ഥലം പരമാവധി നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ എൻ്റെ ഈ പന്തലിൻ്റെ കീഴിലായിട്ട് ഈ കാന്താരി നട്ട് വളർത്തിയിരിക്കുന്നത്. അപ്പം ഭാഗികമായിട്ടുള്ള വെയിൽ മതി, അപ്പം നല്ലതായിട്ട് തഴച്ച് വളരും. കൂടുതൽ വെയിൽ വന്നാൽ ഇത്രയും വെള്ളമൊന്നും കിട്ടത്തില്ല. കൊളസ്ട്രോൾ കൂടാതെ അജീർണം, പൊണ്ണത്തടി, പല്ലുവേദന ഇവയ്ക്കൊക്കെ മരുന്നായിട്ട് നമ്മൾ കാന്താരി ഉപയോഗിക്കുന്നുണ്ട്. ഈ കാന്താരി നടാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു കാന്താരിയിൽ അല്ലെങ്കിൽ ആരുടെയും കയ്യിൽ നിന്ന് ഒരു പഴുത്ത കാന്താരി വാങ്ങിച്ചിട്ട് അപ്പോൾ തന്നെ നമുക്ക് പാകാം. ഉണക്കണമെന്നൊന്നുമില്ല, അങ്ങനെ തന്നെ പാകിക്കഴിഞ്ഞാൽ എല്ലാം മുളയ്ക്കും. ഇത് എനിക്ക് എൻ്റെ അമ്മമ്മ പറഞ്ഞു തന്നൊരു കാര്യമാണ് കേട്ടോ. നമ്മളത് പണ്ടൊക്കെ ഉണക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ കാന്താരി നമ്മൾ ചെടിയിൽ നിന്ന് തന്നെ നുള്ളി എടുത്തിട്ട് അപ്പോൾ തന്നെ പാകിക്കഴിഞ്ഞാൽ എല്ലാം മുളയ്ക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കാന്താരി എങ്ങനെ നടാം, പിന്നെ അതിൻ്റെ വളപ്രയോഗങ്ങൾ, കീടശല്യങ്ങൾ എങ്ങനെ കുറയ്ക്കാം, അതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കാന്താരി പല വെറൈറ്റികളുണ്ട്. പച്ച കാന്താരി, വെള്ള കാന്താരി, വയലറ്റ് കാന്താരി, അങ്ങനെ ഉണ്ട കാന്താരി, അങ്ങനെ പല വെറൈറ്റികളുണ്ട്. പക്ഷേ പച്ച കാന്താരി, ചെറിയ കാന്താരിക്ക് ഗുണം കൂടുതൽ. നമുക്ക് കാന്താരി കൂടുതലുണ്ടെങ്കിൽ അത് പഴുത്ത് കഴിയുമ്പോഴോ അല്ലെങ്കിൽ പച്ചയായിട്ടിരിക്കുമ്പോഴോ ഉണക്കി സൂക്ഷിക്കാൻ പറ്റും. പിന്നെ അച്ചാറിനകത്തിട്ട് സൂക്ഷിക്കാനും പറ്റും, വിനാഗിരിക്കകത്തിട്ട് സൂക്ഷിക്കാനും പറ്റും. ജൈവ കൃഷിയിൽ നമുക്ക് കാന്താരിക്ക് വലിയ ഉപയോഗമുണ്ട്. ഗോമൂത്രവും കാന്താരി മിക്സ് നമ്മളെപ്പോഴും കീടശല്യത്തിനെതിരെ ഉപയോഗിക്കും. പണ്ട് പക്ഷികൾ മുഖേന നമ്മുടെ പറമ്പിലൊക്കെ ഇങ്ങനെ കാന്താരി തനിയെ കിളിച്ച് വരുമായിരുന്നു. അതപ്പോൾ ഈ വലിയ മരങ്ങളുടെയൊക്കെ അടിവശത്ത് അത് അന്നേരം വീണ് കിളിക്കുന്നത്. വലിയ മരത്തിലൊക്കെ കിളികളൊക്കെ വന്നിരുന്നിട്ട് അത് കാഷ്ടിക്കുമ്പം അത് താഴെ വീണിട്ടായിരുന്നു മുളയ്ക്കുന്നത്. അപ്പോൾ ആ തണലത്ത് നിൽക്കുമ്പോൾ ഈ കാന്താരിയിലൊക്കെ നിറച്ചും കാന്താരി ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ അതുകൊണ്ട് കാന്താരിക്ക് തണൽ വളരെ ഇഷ്ടമുള്ളൊരു ചെടിയാണ്. കാന്താരി പെട്ടെന്നൊന്നും പോകത്തില്ല. നമുക്കൊന്ന് പിടിച്ച് കിട്ടിയാൽ അതൊരു 3-4 വർഷം വരെ നിൽക്കും, നമ്മളതിനെ നന്നായിട്ട് പരിചരിച്ച് കൊടുത്താൽ. അപ്പോൾ നമ്മൾക്കതിന് പരിചരണം എന്ന് പറയുന്നത് വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ പഴകിയ കഞ്ഞിവെള്ളം മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ ചാരം ഇടുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അമിതമായിട്ട് ചാരം ഇടല്ലേ. അമിതമായിട്ട് ചാരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പച്ചമുളകാണെങ്കിലും കാന്താരി ആണെങ്കിലും കുരുടിച്ച് പോകും. ഇപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ എപ്പോഴും പണ്ടൊക്കെ അടുപ്പ് ചാരം ഉണ്ടെങ്കിൽ എല്ലാവരും കൊണ്ടുവന്ന് കറിവേപ്പിൻ്റെ ചോട്ടിലായാലും കാന്താരിയുടെ അല്ലെങ്കിൽ മുളകിൻ്റെ ചോട്ടിലായിട്ട് ഇടും. അമിതമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കേടാം. നമുക്ക് ഈ ചെടിയിൽ നിന്ന് തന്നെ ഒരു കാന്താരി പറിച്ചിട്ടൊന്ന് നട്ടു നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു പഴുത്ത കാന്താരിയുണ്ട്, ഇത് തന്നെ നമുക്ക് പറിച്ചെടുക്കാം. നമ്മൾ ഏത് കൃഷി തുടങ്ങുന്നതിന് മുമ്പേ മണ്ണ് ഡോളോമൈറ്റോ അല്ലെങ്കിൽ കുമ്മായപ്പൊടിയോ ഇട്ട് ട്രീറ്റ് ചെയ്യണം. ട്രീറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ അത് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരാഴ്ച ഒന്ന് വെയിലത്ത് വെക്കണം. അതിനുശേഷം നമുക്ക് മറ്റുള്ള വളങ്ങളൊക്കെ നിറയ്ക്കാം. ഒരു ഗ്രോ ബാഗിന് ഒരു 10 ഗ്രാം കുമ്മായപ്പൊടി മതി, അല്ലെങ്കിൽ ഡോളോമൈറ്റ് മതി. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടുണ്ടല്ലോ ഇത് ഒരാഴ്ച ഒന്ന് വെയിൽ കൊള്ളണം. ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് എല്ലുപൊടി, പിന്നെ ഇത് നമ്മുടെ ചാനലിൽ കൊടുക്കുന്ന കൂട്ടുവളം. ഇതിനകത്ത് കടലപ്പിണ്ണാക്കുണ്ട്, വേപ്പൻ പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ മരോട്ടിപ്പിണ്ണാക്കും ഉണ്ട്. അപ്പോൾ ഇതും കൂടി ഒരു 1.5 പിടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് നനച്ച് കൊടുക്കാം. നമുക്ക് നനച്ച് കൊടുത്ത് ഒരു 2 ദിവസം ഇട്ടിരുന്നതിന് ശേഷം മാത്രം നമുക്ക് വിത്തുകൾ നടാം. ഇത് നല്ലതായിട്ട് പഴുത്തൊരു മുളക് നമുക്ക് പാകാം. പുറത്തേക്ക് നമുക്ക് കുറച്ച് മണ്ണെടുത്തിടാം. ഇത്രയും പാകമായ തൈകൾ നമുക്ക് പറിച്ച് മാറ്റി നടാം. നമ്മൾ ഒരു ഗ്രോ ബാഗിൽ ഒരു കാന്താരി തൈ വെച്ചാൽ മതി. ഇത് വളർന്നു വന്ന് ഒരാഴ്ച കഴിയുമ്പം മണ്ണിലൊന്ന് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ആഴ്ചയിൽ 20 ഗ്രാം സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മളൊന്ന് ചുവട്ടിലൊഴിച്ച് കൊടുക്കണം. ഇത് പച്ച ചാണകം, ഗോമൂത്രം, അതുപോലെ തന്നെ നമ്മുടെ ഗ്രോ ബാഗിലുണ്ടായ കളകൾ, ഇലകൾ അതെല്ലാം. അപ്പോൾ ഞാൻ എൻ്റെ മഞ്ഞളിൻ്റെ കുറച്ച് ഇലകൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പിന്നെ പച്ചമുളകിനും അതുപോലെ കാന്താരിക്കും ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിരിക്കുന്നത്. ഇത് വലിയ പാത്രമായതുകൊണ്ട് ഞാൻ 2 തൈ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പച്ചച്ചാണകം ഇതുപോലെ കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതിനകത്ത് പച്ചിലേ ഉണ്ടല്ലോ. കാന്താരി നമ്മൾ വിളവെടുക്കുമ്പം ഇതിൻ്റെ തണ്ടോടുകൂടി വേണം പറിച്ചെടുക്കാനായിട്ട്, അല്ലാതെ ആ തണ്ടിൻ്റെ മുകളിൽ വെച്ച് പറിച്ചെടുക്കല്ലേ, അപ്പം വിളവ് കുറയും. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഞാൻ കുറച്ച് കാന്താരി ഒന്ന് വിളവെടുക്കാൻ പോവാം. അപ്പോൾ ഇങ്ങനൊരു സിമ്പിൾ മെത്തേഡ് കൊണ്ട് നമുക്കിതുപോലെ ഇഷ്ടം പോലെ കാന്താരി പറിച്ചെടുക്കുക. ഇത് 3-4 ദിവസം പഴകിയ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ നമുക്ക് ഈ ഇലയുടെ അടിവശത്തും ഒക്കെ അടിച്ചു കൊടുക്കണം. ഇങ്ങനെ ചെടിയൊന്ന് ഇങ്ങനെ ഒന്ന് മാറ്റി പിടിച്ചതിന് ശേഷം നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. ഇതിനകത്തുണ്ടല്ലോ ചാരവും കൂടി ഇട്ട് പിന്നെ അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് അടിക്കുന്നത് നല്ലതാണ്. പക്ഷെ ചാരം ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അപ്പം നമ്മളിത് അടിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ തണ്ടയിലും ഒക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. ബാക്കി വരുന്നത് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം കഞ്ഞിവെള്ളം, പച്ചച്ചാണകം ഇതൊക്കെ ഈ കാന്താരിക്ക് ഏറ്റവും നല്ലതാണ്. ചാരം ഇട്ട് കൊടുക്കുമ്പോൾ മാസത്തിൽ 1 തവണ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ പേപ്പർ കത്തിച്ചതോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കത്തിച്ച ചാരമോ ഇട്ട് കൊടുക്കല്ലേ. ഇല കത്തിച്ചതോ അല്ലെങ്കിൽ തടികളൊക്കെ കത്തിച്ച ചാരം മാത്രമേ ഉപയോഗിക്കാവൂ. ഇല കത്തിച്ച ചാരം ഏറ്റവും നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ കിട്ടുന്നതായിരിക്കും. കൃഷി ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. വിത്തുകളും വളങ്ങളും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907778739. ഇപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന വിത്തുകളെന്ന് പറഞ്ഞാൽ കുറ്റിവാളരി ഒത്തിരി പേര് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉള്ളി. ഇപ്പോഴാണ് ഉള്ളി നടേണ്ട സമയം. ഈ സമയത്ത് നട്ട് കഴിഞ്ഞാൽ അതൊരു 3-4 മാസം കഴിഞ്ഞിട്ട് നമുക്ക് വിളവെടുക്കാം. അപ്പോഴത്തേന് വേനൽക്കാലം ആവുമല്ലോ. അപ്പോൾ ഉള്ളിയുടെ വിത്തുമുണ്ട്. അപ്പോൾ ഉള്ളി നടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇനി ഇടാം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.